പ്രാർത്ഥന നിമിഷത്തിലേക്ക് സ്വാഗതം. നാം ജീവിക്കുന്ന ഈ ലോകം എത്ര പ്രശ്നങ്ങൾ നിറഞ്ഞതാണ്. അന്യരുടെ വേദനയിൽ അലിയുന്ന ഹൃദയം നമുക്കുണ്ടാകണം. മാരക രോഗങ്ങളും ദുരിതവും ദുഃഖവും നിരാശയും കടഭാരങ്ങളും അങ്ങനെ വിവിധ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നവരാണ് ഇന്ന് നമുക്ക് ചുറ്റുമുള്ളത്. അവരുടെ വേദനയിൽ പങ്കുചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഈ ഭൂമിയിലെ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നറിയാതെ നിരാശപ്പെടുന്ന ഒട്ടനവധി പേരുടെ പ്രാർത്ഥനാ വിഷയങ്ങളാണ് ഇന്ന് ഞങ്ങളുടെ മുൻപിൽ ലഭിച്ചിരിക്കുന്നത്. ഈ വിഷയങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ ഇന്ന് നമ്മോടൊപ്പം എത്തിയിരിക്കുന്നത് റെവറൻഡ് ഫാദർ തോമസ് വർഗീസാണ്. ആത്മീയ പ്രവർത്തനങ്ങളിലൂടെ അനേകം പേർക്ക് ആശ്വാസമായിത്തീരുന്ന ബഹുമാനപ്പെട്ട അച്ഛൻ്റെ സാന്നിധ്യം നമുക്ക് അനുഗ്രഹമാണ്. ഹൃദയസ്പർശിയായ ഗാനങ്ങളിലൂടെ ഈ പ്രാർത്ഥനാ നിമിഷങ്ങൾ ധന്യമാക്കുവാൻ ബ്രദർ വിന്നി മാത്യുവും നമ്മോടൊപ്പമുണ്ട്. പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെപ്പറ്റി ചില കാര്യങ്ങൾ അച്ഛൻ നമ്മോട് സംസാരിക്കും. സകലത്തെയും സൃഷ്ടിച്ച് അതാത് സ്ഥലങ്ങളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നതായിട്ടുള്ള ഈ ദൈവം നമ്മുടെ ദൈവമാണ്. ഈ ദൈവം നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ഈ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും എന്ന് നമുക്ക് തീർച്ചയായും അറിയാം. അതുകൊണ്ടാണ് വീണ്ടും നമുക്ക് പ്രാർത്ഥിക്കാം എന്ന ഈ പ്രോഗ്രാമിൽ കൂടെ നമുക്ക് കണ്ടുമുട്ടാനായിട്ട് ദൈവം നമ്മെ സഹായിച്ചത്. പലപ്പോഴും നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ വാക്കുകൾ അപര്യാപ്തമായി വരുമ്പോൾ വിശുദ്ധ വേദപുസ്തകത്തിലെ തിരുവചനം നമ്മുടേതായി ഏറ്റുപറഞ്ഞ് വിശ്വസിച്ചുകൊണ്ട് നാം പ്രാർത്ഥിക്കുമ്പോൾ നാം അത്ഭുതം കാണാറുണ്ട്. അതിൻ്റെ ഉദാഹരണമായി 84 സങ്കീർത്തനം 3 വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, കുരുകിൽ ഒരു വീടും മീവൽ പക്ഷി കുഞ്ഞുങ്ങൾക്കൊരു കൂടും കണ്ടെത്തിയിരിക്കുന്നു. എൻ്റെ രാജാവും എൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ ഹോവേ, നിൻ്റെ യാഗപീഠങ്ങളെ തന്നെ. കുരുകിലിനും മീവൽ പക്ഷിക്കും കൂട് കൊടുക്കുന്ന ദൈവം എനിക്കും തീർച്ചയായിട്ടും ഒരു ഭവനത്തെ തരുമെന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം നടക്കും. നിങ്ങൾക്ക് ഭവനമില്ലാത്ത ഒരാൾക്ക് ദൈവം തീർച്ചയായിട്ടും ഭവനം തരും. ഇതാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് എന്ത് പ്രാർത്ഥിക്കണമെന്ന് അറിയുവാൻ കഴിയില്ലാത്തൊരു സമയത്ത് നമ്മുടെ വാക്കുകൾ അപര്യാപ്തമായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം നമുക്ക് ദൈവം തരുന്നു. അതുകൊണ്ട് ഇന്നും ഈ ദൈവവചനത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ വാഗ്ദാനം എപ്പോഴും യെസ് ആൻഡ് ആമേൻ, ഉവ്വ് എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ അനുഗ്രഹിക്കുന്ന ഈ ദൈവത്തിങ്കിലേക്ക് നമുക്ക് നമ്മുടെ കണ്ണുകളെ ഉയർത്താം. നമുക്ക് പ്രാർത്ഥിക്കാം. തന്നുയിരേ പാപികൾക്കായി തന്നവനാ നീനിയും, തന്നുയിരേ പാപികൾക്കായി തന്നവനാ നീനിയും. അനുഗ്രഹത്തിൻ അധിപതിയേ, അനന്ത കൃപ പെരും നദിയേ, അനുഗ്രഹത്തിൻ അധിപതിയേ, അനന്ത കൃപ പെരും നദിയേ. ായി പ്രാർത്ഥിക്കുവാൻ അറിയിച്ചിരിക്കുന്നത് മൂവാറ്റുപുഴയിൽ നിന്ന് ഷൈനി. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 4 ഇപ്പോൾ ഞാൻ 2 പ്രഗ്നൻ്റ് ആണ്. പ്രാർത്ഥനയാൽ ലഭിച്ചതാണ്. യാതൊരു കുഴപ്പമില്ലാതെ ആയുസ്സും ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ ലഭിക്കുന്നതിനായി പ്രാർത്ഥനാ ഗ്രൂപ്പ് അംഗങ്ങൾ പ്രാർത്ഥിക്കണമേ. ശാസ്താംകോട്ടയിൽ നിന്ന് ജയന്തി അറിയിച്ചിരിക്കുന്നു, ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 5 ഇതുവരെയും മക്കളായിട്ടില്ല. ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് ദൈവം കുഞ്ഞുങ്ങളെ നൽകുന്നതിനായി പ്രെയർ സെൽ അംഗങ്ങൾ പ്രാർത്ഥിക്കണമേ. കൂടാതെ ചങ്ങനാശ്ശേരിയിൽ നിന്ന് നിഷ, തിരുവനന്തപുരത്തു നിന്ന് അർച്ചന, മക്കൾക്ക് തലമുറ ഉണ്ടാകുന്നതിനായി പ്രാർത്ഥന ആവശ്യപ്പെട്ടവർ, എറണാകുളത്തു നിന്ന് മേഴ്സി,
കോട്ടയത്ത് നിന്ന് മേരി, കാഞ്ഞങ്ങാട് നിന്ന് ത്രേസ്യാമ്മ, കാക്കനാട് നിന്ന് റോസിയും അറിയിച്ചിരിക്കുന്നു. ഇവർക്കെല്ലാം ദൈവം തലമുറകളെ നൽകുന്നതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. കുഞ്ഞുങ്ങൾ ദൈവത്തിൻ്റെ ദാനമാണെന്ന് നാം അറിയുന്നു. അതുകൊണ്ട് ഭവനങ്ങളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ മക്കൾ, കുഞ്ഞുങ്ങൾ, തലമുറകൾ ഉണ്ടാകുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം തീർച്ചയായിട്ടും നമ്മുടെ പ്രാർത്ഥന കേൾക്കും. സങ്കീർത്തനം 37:37 തന്നെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: നിഷ്കളങ്കനെ കുറിക്കൊള്ളുക, നേരുള്ളവനെ നോക്കിക്കൊള്ളുക, സമാധാന പുരുഷന് സന്തതി ഉണ്ടാകും. നമ്മുടെ ദൈവത്തിൻ്റെ വാഗ്ദാനമാണ് ഇത്. സമാധാന പുരുഷന് സന്തതി ഉണ്ടാകും. തീർച്ചയായിട്ടും സമാധാനം ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് ദൈവത്തോട് അപേക്ഷിക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് സന്തതി ഉണ്ടാകും എന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഈ വിശ്വാസത്തോടുകൂടി നമുക്ക് ഈ യേശുവിനോട് പ്രാർത്ഥിക്കാം. യേശു ഒരു വാക്ക് കൽപ്പിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം നടക്കും എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. അതുകൊണ്ട് ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾക്ക് ദൈവം ദാനമായി ഒരു കുഞ്ഞിനെ തരും. യേശുവേ, ഒരു വാക്കുമതി, എൻ്റെ ജീവിതം മാറിടുവാ, നിന്റെ സന്നിധിയിൽ ഇപ്പോൾ ഞാൻ നിന്റെ മൊഴികൾക്കായി വാഞ്ചിക്കുന്നു. യേശുവേ, ഒരു വാക്കുമതി, എൻ്റെ ജീവിതം മാറിടുവാ, നിന്റെ സന്നിധിയിൽ ഇപ്പോൾ ഞാൻ നിന്റെ മൊഴികൾക്കായി വാചിക്കുന്നു. യേശുവേ എൻ പ്രിയനെ, നിന്റെ മൃദു സ്വരം മറ്റൊന്നും വേണ്ടിപ്പോൾ നിന്റെ ഒരു വാക്കുമതി എനിക്ക്, മറ്റൊന്നും വേണ്ടിപ്പോ നിന്റെ ഒരു വാക്കുമതി എനിക്ക്. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനും വാക്കുമാറാത്തനുമായ ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവാം ദൈവമേ, തലമുറകൾ ഉണ്ടാകുവാനായിട്ട് ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി, വിവാഹം കഴിഞ്ഞിട്ട് ചില വർഷങ്ങളായി കുഞ്ഞുങ്ങളുണ്ടാകില്ല എന്ന് എപ്പോഴും വ്യസനിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഈ ചെറുപ്പക്കാർക്ക് വേണ്ടി ഒക്കെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കുഞ്ഞുങ്ങൾ അങ്ങ് തരുന്നതായിട്ടുള്ള ഗിഫ്റ്റ് ദാനം ആണെന്ന് വിശുദ്ധ വേദപുസ്തകം ഞങ്ങളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് കർത്താവേ, ഉടയവനായ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളോട് എഴുതി പറഞ്ഞ, വിളിച്ചു പറഞ്ഞ ഇവർക്ക് ഓരോരുത്തർക്കും അവരുടെ ജീവിതത്തിൽ മക്കളുണ്ടാകുവാൻ, കുടുംബത്തിലെ കുഞ്ഞുങ്ങളുണ്ടാകുവാൻ തക്കണം ദൈവം അത്ഭുതത്തെ പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവിടുന്ന് വാഗ്ദാനം ചെയ്തല്ലോ സമാധാന പുരുഷന് സന്തതി ഉണ്ടാകുമെന്ന്. അത് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവേ, അവരുടെ കുടുംബങ്ങളിൽ സന്തതികളുണ്ടാകുവാൻ ദൈവം അത്ഭുതം ചെയ്തിരിക്കാൻ സ്തോത്രം അർപ്പിക്കട്ടെ. ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ജോലി ലഭിക്കുന്നതിനായി പ്രാർത്ഥിക്കുവാൻ ബാംഗ്ലൂരിൽ നിന്ന് ഡിംപിൾ ഇമെയിൽ വഴി അറിയിച്ചിരിക്കുന്നു. ഞാൻ MBA കഴിഞ്ഞതാണ്, എന്നാൽ ഇതുവരെയും ജോലിയായിട്ടില്ല. എത്രയും വേഗം എനിക്ക് നല്ലൊരു ജോലി ലഭിക്കുന്നതിനായി പ്രയർ സെൽ അംഗങ്ങൾ പ്രാർത്ഥിക്കണമേ. നിരണത്ത് നിന്ന് ജോളി അറിയിച്ചിരിക്കുന്നു. എൻ്റെ മകൻ MCOM കഴിഞ്ഞതാണ്, ഉണ്ടായിരുന്ന ജോലി നഷ്ടപ്പെട്ടു. ഇപ്പോൾ ജോലിക്കായി വിസിറ്റിംഗ് വിസയിൽ വിദേശത്ത് പോയിരിക്കുകയാണ്, എന്നാൽ ഇതുവരെയും ജോലിയായിട്ടില്ല. എത്രയും വേഗം മകന് നല്ലൊരു ജോലി ലഭിക്കുന്നതിനായി പ്രയർ സെൽ പ്രാർത്ഥിക്കണമേ. കൂടാതെ ചിറ്റാറിൽ നിന്ന് സുജ, സൗദി അറേബ്യയിൽ നിന്ന് ശ്രീനിവാസൻ, മക്കൾക്ക് ജോലി ലഭിക്കുന്നതിനായി പ്രാർത്ഥന ആവശ്യപ്പെട്ടവർ, ആറ്റിങ്ങനിൽ നിന്ന് സുലജ, കൊല്ലത്ത് നിന്ന് റാണി, വെണ്ണിക്കുളത്ത് നിന്ന് മേരിക്കുട്ടി, എറണാകുളത്ത് നിന്ന് ആനിയും അറിയിച്ചിരിക്കുന്നു. ഇവർക്കെല്ലാം എത്രയും വേഗം ദൈവം ജോലി കൊടുക്കുന്നതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ജോലി ലഭിക്കുന്നത് ഒരു ഭാഗ്യമായി നാം കണക്കാക്കുകയാണല്ലോ.
എന്നാൽ പലപ്പോഴും പലരും പല ടെസ്റ്റുകൾ പാസ്സാകുവാനായിട്ട് ബുദ്ധിമുട്ടുന്നു, അതല്ലെങ്കിൽ ഇൻ്റർവ്യൂ പാസ്സാകുന്നില്ല, ഇങ്ങനെയൊക്കെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് ഞങ്ങൾക്ക് വരാറുണ്ട്. എന്നാൽ ആത്മീയാത്ര കുടുംബമാസിക 2016 മെയ് മാസത്തിൽ പ്രസിദ്ധീകരിച്ചതായിട്ടുള്ള ഈ ആത്മീയാത്ര മാഗസിനിൽ ഒരു ഉന്നത വിജയത്തെപ്പറ്റി, ദൈവം പ്രാർത്ഥന കേട്ടു അതിനെപ്പറ്റി എഴുതിയിരിക്കുന്ന ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കട്ടെ. അത് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുവാനായിട്ട് സഹായിക്കും. പ്രയർ സെല്ലിന്, എൻ്റെ മകൻ ബയോ മെഡിക്കലിന് പഠിക്കുകയായിരുന്നു. പരീക്ഷാ സമയത്ത് മകന് നല്ല വിജയം ലഭിക്കുന്നതിനും നല്ലൊരു ജോലി ലഭിക്കുന്നതിനും വേണ്ടി പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ട് ആത്മീയാത്ര പ്രയർ സെല്ലിലേക്ക് വിളിച്ചിരുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായി മകൻ്റെ റിസൾട്ട് വന്നപ്പോൾ നല്ല വിജയം ലഭിക്കുവാനിടയായി. കൂടാതെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ജോലിയും നൽകി ദൈവം അവനെ അനുഗ്രഹിച്ചു. പ്രാർത്ഥന കേട്ട് മറുപടി തന്ന ദൈവത്തിനും പ്രാർത്ഥിച്ച തിരുമേനിക്കും പ്രയർ ടീമിനും ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. കൂത്താട്ടുകളത്ത് നിന്നും അനു എഴുതിയതായിട്ടുള്ള കത്താണിത്. ഈ അനുവിൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്തതായിട്ടുള്ള അത്ഭുതം തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലും ദൈവം ചെയ്യും. അതുകൊണ്ട് ജോലി ഇല്ല എന്ന് ഭാരപ്പെട്ടിരിക്കുന്നതായിട്ട് നിങ്ങളോട് പറയുവാനുള്ളത്, ഈ യേശുവിൽ വിശ്വസിക്കുക. ദൈവം തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതത്തെ ചെയ്യും. ദൈവം നിങ്ങൾക്ക് വേണ്ടി വഴികളെ തുറക്കും. അതുകൊണ്ട് വിശ്വാസത്തോടുകൂടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സത്യ സഖി താൻ തന്നെ സർവദാ എൻ സമീപേ തുണയ്ക്കും നിരന്തരം നീക്കും ഭയം സംശയം കാറ്റുക്രം ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന് ഞങ്ങളോട് കൽപ്പിച്ച ദൈവമായ കർത്താവേ, ജോലിയില്ലാതെ ഭാരപ്പെടുന്ന ഞങ്ങളുടെ സഹോദരങ്ങളുമായി അവിടുത്തെ സന്നിധിയിൽ ഞങ്ങൾ കടന്നു വരികയാണ് കർത്താവേ. ഞങ്ങൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ തക്കവണ്ണം ഒരു ജോലി ആവശ്യമാണല്ലോ. അതുകൊണ്ട് ജോലി ആർക്കെല്ലാം ആവശ്യമെന്ന് അറിയുകയും അതിനുവേണ്ടി എഴുതുകയും പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെടുകയും എല്ലാവരെയും ഞങ്ങൾ പ്രാർത്ഥനയിൽ ഓർക്കുന്നു. ദൈവം അവർക്ക് അത്ഭുതം ചെയ്യണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈ അനു ഞങ്ങൾക്ക് എഴുതി അറിയിച്ചതുപോലെ തന്നെ പ്രാർത്ഥിച്ചപ്പോൾ ജോലി ലഭിക്കുകയും ഉന്നത വിദ്യാഭ്യാസം പാസ്സാവുകയും ഒക്കെ ചെയ്യുവാൻ തക്കോണം ഈ കുട്ടിക്ക് അങ്ങ് സഹായിച്ചതുപോലെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇവർക്കേവർക്കും നല്ല ജോലി ലഭിക്കുവാൻ സഹായിക്കണമേ, അല്ല ദൈവനാമം മഹത്വപ്പെടുത്തുവാൻ തക്കോണം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. തന്നെയുമല്ല അവർക്ക് ജോലി കിട്ടുമ്പോൾ അവർക്ക് മാസം തോറും ശമ്പളം കിട്ടുമ്പോൾ അത് ദൈവത്തിൻ്റെ നാമത്തിന് ദൈവനാമത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് മറ്റുള്ളവർക്ക് വേണ്ടി അത് പ്രയോജനപ്പെടുവാൻ തക്കവണ്ണം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്ന കൃപയോടെ കേൾക്കണമേ, ആമേൻ. പ്രയർ സെല്ലിൻ്റെ പ്രാർത്ഥനയാൽ ഫലം ലഭിച്ചതിന് അറിയിച്ചിരിക്കുന്ന ചില കത്തുകൾ വായിക്കുന്നു. എറണാകുളത്തു നിന്ന് മാത്യു അറിയിച്ചിരിക്കുന്നു. ഞാനൊരു ബിസിനസ് നടത്തുകയായിരുന്നു. അതിൽ വളരെ നഷ്ടം വന്ന് ഒരുപാട് രൂപ എനിക്ക് കിട്ടുവാനുണ്ടായിരുന്നു. ബിസിനസ് നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകുന്നതിനും കിട്ടുവാനുള്ള പണം മുഴുവൻ കിട്ടുന്നതിനും വേണ്ടി പ്രാർത്ഥിക്കണമെന്നാവശ്യപ്പെട്ട് പ്രയർ സെല്ലിലേക്ക് വിളിച്ചിരുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായി കിട്ടുവാനുള്ള പണം പകുതിയിൽ കൂടുതൽ കിട്ടുവാനിടയായി. മാത്രവുമല്ല ബിസിനസ്സിനെ ദൈവം അനുഗ്രഹിക്കാനും തുടങ്ങി. ദൈവം ചെയ്ത ഉപകാരത്തിന് നന്ദി പറയുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് മറിയാമ അറിയിച്ചിരിക്കുന്നു. എൻ്റെ പിതാവിന് ഹെർണിയയുടെ രോഗം അതികഠിനമായി, ഹാർട്ടിന് പ്രശ്നവും ഉണ്ടായിരുന്നു. ഓപ്പറേഷൻ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് ഡോക്ടർമാർ പറഞ്ഞു. ഈ സമയത്ത് പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാവശ്യപ്പെട്ട് പ്രയർ ഗ്രൂപ്പിലേക്ക് വിളിച്ചിരുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായി അതിവേദന സഹിക്കാൻ കഴിയാതിരുന്ന പിതാവിന് ദൈവം സൗഖ്യം നൽകി. ദൈവം കൊടുത്ത സൗഖ്യത്തിനായി നന്ദി. പ്രാർത്ഥിച്ച പ്രയർ ടീമിനും ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. ഇവരുടെ എല്ലാം പ്രാർത്ഥനയ്ക്ക് ഫലം ലഭിച്ചതിന് ദൈവത്തോട് നന്ദി പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം.
ഇങ്ങനെ ഞാനിവിടെ വായിക്കുകയുണ്ടായി. ഐ താങ്ക് യു ലോർഡ് ബിക്കോസ് യു ആർ ദ ക്രിയേറ്റർ ഓഫ് ദ എൻറ്റയർ യൂണിവേഴ്സ്. സകലത്തിൻ്റെയും ഉടയവനും സൃഷ്ടാവും അങ്ങായിരിക്കാൽ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം അർപ്പിക്കുന്നു. ഇതുപോലെയുള്ള എഴുത്തുകൾ വായിക്കുമ്പോൾ അസാധ്യം അഥവാ മനുഷ്യരാൽ ഒരിക്കലും നടക്കുകയില്ല എന്ന് എഴുതിത്തള്ളിയ കാര്യങ്ങൾ നമ്മളെപ്പോലെ സാധാരണക്കാരായ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പ്രാർത്ഥന കൈക്കൊള്ളുകയും അത്ഭുതമെന്ന രീതിയിൽ ഇവിടുന്ന് ആയിരക്കണക്കിന് മൈലുകൾ ദൂരെയുള്ളവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യുകയും ചെയ്യുമ്പോൾ ഈ ദൈവത്തെപ്പറ്റി ഞാനിപ്പോൾ പറഞ്ഞത് എത്ര അർത്ഥവത്തായ കാര്യമാണ്. ഈ സകലത്തിൻ്റെയും ഉടയവനും സൃഷ്ടാവുമായ ദൈവമേ അങ്ങയ്ക്ക് നന്ദി. ആത്മീയാത്രയായി, ആത്മീയാത്ര പ്രയർസലായി, ആത്മീയാത്ര ടി വി ആയി ഞങ്ങൾക്ക് ഇത് മാത്രമേ ഉള്ളൂ പറയുവാനുള്ളൂ. അങ്ങ് ചെയ്ത എല്ലാ വലിയ ഉപകാരങ്ങൾക്കും നന്ദി, നന്ദി, നന്ദി. വീണ്ടും ദൈവമേ ഞങ്ങളെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ, മധ്യസ്ഥ അണയുവാൻ ഉപയോഗിക്കണമേ. ഇത് മാത്രമാണ് ഞങ്ങളുടെ പ്രാർത്ഥന. നന്ദി കൊണ്ടെൻ്റെ ഉള്ളം നന്നേ നിറയുന്നേ, സന്നാഹമോടെ സ്തുതി പാടിടുന്നു ദേവാ, സന്നാഹമോടെ സ്തുതി പാടിടുന്നു. എന്നോടുള്ള നിൻ സർവ നന്മകൾക്കായി ഞാൻ എന്തു ചെയ്യേണ്ടു നിനക്കേശു പറ, ഇപ്പോൾ എന്തു ചെയ്യേണ്ടു നിനക്കേശു പറ. സകലത്തിൻ്റെയും ഉടയവനും ഞങ്ങളുടെ പിതാവുമായ സ്വർഗസ്ഥ പിതാവേ, ഞങ്ങൾക്ക് ഒരേ ഒരു വാക്ക് മാത്രമേ ഉള്ളൂ പറയുവാൻ, നന്ദി, നന്ദി, നന്ദി. അങ്ങ് ഓരോ ദിവസവും ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും അങ്ങ് ചെയ്യുന്ന എല്ലാ അത്ഭുതങ്ങൾക്കുമായി ഞങ്ങൾ നന്ദിയുള്ളവരായി ജീവിപ്പാൻ തക്കുള്ള ഞങ്ങളെ സഹായിക്കണമേ. ആത്മീയാത്രയെ ഓരോ ദിവസവും മറ്റുള്ളവർക്കൊരു അനുഗ്രഹമാക്കി തീർക്കണമേ. ഈ സമയത്ത് ഞങ്ങളുടെ ബഹുമാനപ്പെട്ട കെ പി യോഹനൻ മെത്രാപ്പൊലിത്തയ്ക്ക് വേണ്ടി, ആത്മീയാത്ര ടി വിക്ക് വേണ്ടി, ആത്മീയാത്ര റേഡിയോ പ്രോഗ്രാംസിന് വേണ്ടി, ആത്മീയാത്ര പബ്ലിക്കേഷന് വേണ്ടി, അങ്ങനെ ആത്മീയാത്രയിൽ കൂടെ മറ്റുള്ളവർക്കൊരു അനുഗ്രഹമായി തീരുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും അങ്ങ് അനുഗ്രഹിക്കണമേ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ അതിനുവേണ്ടി അങ്ങ് എടുത്തു ഉപയോഗിക്കുന്നു, അതിനുവേണ്ടി വീണ്ടും സ്തോത്രം അർപ്പിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരവും രോഗസൗഖ്യവും നേടാൻ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ വിഷയങ്ങൾ ഫോണിലൂടെയോ ഇമെയിൽ വഴിയോ കത്തിലൂടെയോ ഞങ്ങളെ അറിയിക്കുമ്പോൾ ലോകം മുഴുവനുമുള്ള ആത്മീയയാത്രാ പ്രേക്ഷകരും ആത്മീയയാത്രാ പ്രയർസലും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വിലാസം: ആത്മീയയാത്ര, മഞ്ഞാടി ജംഗ്ഷൻ പി ഒ, തിരുവല്ല 5. ഇമെയിൽ prayer@ay.tv. രാവിലെ 10 മുതൽ വൈകുന്നേരം 5 വരെ ഇനി പറയുന്ന നമ്പറുകളിൽ വിളിക്കുക: 0469-260-6941, മൊബൈൽ 9447-1-316-96, മറ്റൊരു നമ്പർ 9447-1-316-99.